Rebrands for Ladies, Eranad Arcade, Nilambur Road, Wandoo, VP Building, Main Road, Nilambur. വിശ്വസിക്കാവുന്നവരുമായ ചർച്ച നടത്താവൂ. കുടിച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരുടെ വാക്ക് കേട്ടുവന്നാൽ മാർച്ച് ബാരിക്കേഡിൽ നിൽക്കില്ലെന്ന് പോലീസിനോട് ഷാഫി പറമ്പിൽ MLA. കരിംകുടിയുടെ കാര്യത്തിലാണെങ്കിൽ UDFനേക്കാൾ MLAമാർ LDFനുണ്ടെന്നും നിലമ്പൂരിലടക്കം ഒരുത്തനും വഴി നടക്കില്ലെന്നും CPMന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു. വണ്ടൂരിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു MLA. ഞാൻ ഇവിടുത്തെ CIA ഞാൻ അറിയുന്ന ആളാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. പക്ഷെ അവരും മനസ്സിലാക്കാൻ വേണ്ടി പറയാ, വിശ്വസിക്കാൻ കൊള്ളുന്നവരുമായിട്ട് ചർച്ച നടത്താവൂ. അവരുമായിട്ടുള്ള തീരുമാനമേ ഞങ്ങളോട് പറയാവൂ. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തവരുടെ വാക്കും കേട്ടിട്ട് മേലാൽ തീരുമാനങ്ങളുടെ വാറോലയുമായി ഞങ്ങൾ അടുക്കലേക്ക് വരരുത്. അങ്ങനെ വന്നാൽ ഇന്ന് മാർച്ച് ബാരിക്കേഡിൽ നിൽക്കുമെങ്കിൽ നാളെ മാർച്ച് ബാരിക്കേഡിൽ നിൽക്കില്ല എന്ന് പറയാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് കരിങ്കൊടി കാണിക്കാൻ അത്ര മോഹമുണ്ടെങ്കിൽ അമിത്ഷാക്ക് വഴിയൊരുക്കിയും അൽഫോൺസ് കണ്ണന്താനത്തിന് വിരുന്നൊരുക്കിയും RSSന്റെ തെണ്ണനൊരുങ്ങുന്ന പിണറായി വിജയന് കരിങ്കൊടി കാണിക്കാൻ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുമോ? ഈ നാട്ടിലെ കായൽ കയ്യേറ്റം ചെയ്തു എന്ന് ഒരു ഇഞ്ച് കയ്യേറ്റം നടത്തിയാൽ ഞാൻ രാജിവെക്കാമെന്ന് വെല്ലുവിളിച്ചിട്ട് അവസാനം നിങ്ങളുടെ ഭരണകൂടത്തിന് കീഴിൽ നിങ്ങളുടെ കളക്ടർ തന്നെ കയ്യേറ്റക്കാരനാണെന്ന് വിധി എഴുതിയ തോമസ് ചാണ്ടിക്കെതിരെ ഈ പറയുന്ന ഒരു കരിമുടി കാണിക്കാൻ നിങ്ങൾക്ക് ആർജവമുണ്ടോ? അല്ലെങ്കിൽ അധിക ദൂരമൊന്നും പോകണ്ട, ഇവിടുന്ന് 10-20 കിലോമീറ്റർ യാത്ര ചെയ്താൽ മതി. ഞാൻ ഒരു കാര്യം പറയുന്നു, MLAമാരെ വഴി നടത്തണ്ട എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ ഇപ്പൊ UDFനേക്കാൾ കൂടുതൽ MLAമാർ LDFനുണ്ട്. നിലമ്പൂർ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഒരിത്തരം വഴി നടക്കില്ല എന്ന് പറയാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. MLA AP അനിൽകുമാറിന് ഇനി പോലീസ് സുരക്ഷ ഒരുക്കേണ്ടതില്ല. നിങ്ങൾ ഞങ്ങളോട് ചർച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞതുപോലെ ഞങ്ങൾ തിരിച്ചും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ദയവ് ചെയ്ത് AP അനിൽകുമാറിന്റെ സുരക്ഷ ഏറ്റെടുക്കണ്ട, അനിൽകുമാറിന് സംരക്ഷണം നൽകണ്ട. അത് ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം നിങ്ങൾ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക. സാരിത്തുമ്പിൽ ചുറ്റപ്പെട്ട വിപ്ലവകാരിയുടെ വാക്ക് കേട്ട് അനിൽകുമാറിനെ വഴി തടയുന്ന CPMകാർക്ക് മുന്നറിയിപ്പ്. പിന്നെ 4 പേരിൽ 32 കേസുള്ള നിങ്ങളുടെ വിപ്ലവം ചുറ്റപ്പെട്ടിരിക്കുന്ന ഒരു സാരിത്തുമ്പിലാണെങ്കിൽ ആ സാരിത്തുമ്പുകാരിയുടെ കഥ കേട്ടിട്ട് അനിൽകുമാറിനെ വഴി നടത്താൻ നിങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ശരി തമ്പുരാൻ എന്ന് പറഞ്ഞ് ഓച്ചാനിച്ച് നിൽക്കാൻ വേറെ ആളും നോക്കരുത്. അടുത്തതായി DYFAക്കാരോട്. ഈ നാട്ടിൽ നിങ്ങൾക്ക് വീട്ടിൽ അച്ഛനും അമ്മയും അധ്വാനിച്ചതിന്റെ അരി അതെടുത്ത് തിന്നിട്ട് നിങ്ങൾക്ക് അത് എല്ലിൽ കുത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക, ഈ നാട്ടിലെ കായൽ ഉൾപ്പെടെയുള്ള കയ്യേറ്റക്കാരനാണ് എന്നുള്ളത് നിങ്ങളുടെ മുന്നണിയിൽ തന്നെ ആളുകൾ പറയുന്ന തോമസ് ചാണ്ടിയുടെ വീട്ടിലേക്ക് പോയി കരിങ്കൊടി കാണിക്കാൻ നിങ്ങൾ കാണുന്നുണ്ടോ? അടുത്ത തെരഞ്ഞെടുപ്പിൽ വണ്ടൂരിൽ AP അനിൽകുമാറിന്റെ ഭൂരിപക്ഷം 30,000 കടക്കും. നിങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഈ സരിതയുടെ പേരും പറഞ്ഞ് മുഴുനീള പ്രചരണം നടത്തിയിട്ടും പ്രകടനം നടത്തിയിട്ടും പ്രവർത്തനം നടത്തിയിട്ടും പോസ്റ്റ് ഒട്ടിച്ചിട്ടും ഫ്ലെക്സ് ഒട്ടിച്ചിട്ടും വഴി തടഞ്ഞിട്ടും 25,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ AP അനിൽകുമാറിനെ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ അവരെ വെല്ലുവിളിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്ന CPIMനോടും അതിന് പിന്തുണ പ്രഖ്യാപിക്കുന്ന പോലീസിനോടും പറയാൻ ആഗ്രഹിക്കുന്നത് അഡ്വാൻസ് നന്ദിയാണ്, മറ്റൊന്നിനുമല്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ അനിൽകുമാറിന്റെ ഭൂരിപക്ഷം 30,000-ത്തിന്റെ മേലെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവസാനം പോലീസിനോട് വ്യക്തമായി ചില കാര്യങ്ങൾ ഷാഫി പറമ്പിൽ MLA ഓർമ്മിപ്പിച്ചു. ഈ ഗവൺമെന്റിന്റെ ഭരിക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനയായി പോലീസ് മാറേണ്ടതില്ല. പോലീസിന് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ് എന്നുള്ളത് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതല്ല ഇനി ഭരണത്തിന്റെ തണലിൽ എന്തുമാവാമെന്നുള്ളതാണെങ്കിൽ ഒരു കാര്യം നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നു. ഭരണം പിണറായി വിജയന് സ്ത്രീധനമായി ആരും കൊടുത്തതല്ല, കൊടുത്തതാണെങ്കിൽ തിരിച്ചെടുക്കാനും അതേ ജനങ്ങൾക്കറിയാം. അത് തിരിച്ചെടുത്താലും ഞങ്ങളൊക്കെ തന്നെ ഇവിടെയൊക്കെ തന്നെ കാണും. അല്ലാതെ ഇനി നിങ്ങളുടെ തെട്ടൂരം പേടിച്ചിട്ട് ഇനി പുറത്തിറങ്ങണ്ടെന്ന് തീരുമാനിക്കാനോ ഇനി പരിപാടി നടത്തണ്ടെന്ന് തീരുമാനിക്കാനോ ഇനി ഒരു തരത്തിലുള്ള പൊതുപരിപാടികളിലും പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിക്കാനോ അതിന് പോലീസും CPIM കൂടെ ഒരു നാടകം എഴുതി ചേർത്ത് അനിൽകുമാർ പുറത്തിറങ്ങില്ല എന്ന് ഉറപ്പുവരുത്താനാണെങ്കിൽ ആ കലം അങ്ങ് വാങ്ങി വെക്കുകയായിരിക്കും പോലീസിനും CPIMനും നല്ലതെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുക.
മൊത്തത്തിൽ തന്റെ അരമണിക്കൂറോളം നീണ്ട പ്രസംഗത്തിൽ അദ്ദേഹം പ്രധാനമായും പോലീസിനെതിരെയാണ് പ്രസംഗിച്ചത്. കൂട്ടത്തിൽ ഒട്ടും കുറവ് വരുത്താതെ സി പി എമ്മിനെയും വിമർശിച്ചു. ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.